അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 19-ാമത്തെ അധ്യായത്തിൽ 14 മുതൽ 22 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ ചരണപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. മാതർനതാസ്മ ഭുവനാർത്തിഹരേ പ്രസീദ. ശം നോ വിധേഹി കുരു കാര്യമിദം ദയാർദ്രേ. ഭാരം ഹരസ്വ വിനിഹത്യ സുരാരിവർഗം. മഹ്യാ മഹേശ്വരി സതാം കുരു ശം ഭവാനി. യദ്യംബുജാക്ഷിയ ദയസേന സുരാൻ കദാചിൽ. കിം തേ ക്ഷമാരണമുഖേസി ശരൈ പ്രഹർത്തും. ഏതത്വയൈവ ഗതിതം നനു യക്ഷരൂപം. ധൃത്വാ തൃണം ദഹഹുതാശ പദാഭിലാഷൈ. കംസകുജോധ യവനേന്ദ്രസുതശ്ച കേശി. ബാർഹദ്രഥോ ബഗബകീഘരശാല്വമുഖ്യാ. യേന്യേ തഥാ നൃപതയോ ഭുവി സന്ധിതാം സ്ത്വം. ഹത്വാ ഹരസ്വ ജഗതോ ഭരമാശു മാതാ. യേ വിഷ്ണുനാ ന നിഹതാ കില ശങ്കരേണ. യേ വാ വിഗൃഹ്യ ജലജാക്ഷി പുരന്ദരേണ. തേ തേ മുഖം സുഖകരം സുസമീക്ഷമാണ. സംഘേ ശരൈർവിനിഹത നിജലീലയാത്തെ. ശക്തിം വിനാ ഹരിഹര പ്രമുഖാ സുരാശ്ച.
നൈവേശ്വരാ വിചലിതും തവ ദേവദേവി കിം ധാരണ വിരഹിത പ്രഭുരപ്യനന്ദോ ധർത്തും ധരാം ച രജനീശകലാവതംസേ. ഇന്ദ്ര ഉവാച വാചാ വിനാ വിധിരലം ഭവതീഹ വിശ്വം കർത്തും ഹരി കിമുരമാരഹിതോധ പാതും സംഹർത്തുമീശ ഉമയോച്ഛിത ഈശ്വര കിം തേ താഭിരേവ സഹിത പ്രഭവ പ്രജേശാം. വിഷ്ണുരുവാച കർത്തും പ്രഭുർന ദ്രുഹിണോ ന കദാചനാഹം നാപീശ്വരസ്തവ കലാരഹിതസ്ത്രിലോക്യാ കർത്തും പ്രഭുത്വമനഘേത്ര തഥാ വിഹർത്തും ത്വം വൈ സമസ്ത വിഭവേശ്വരി ഭാസി നൂനം. വ്യാസ ഉവാച ഏവം സ്തുതാ തദാ ദേവി താനാഹ വിബുധേശ്വരാൻ കിം തത്കാര്യം വദന്ത്വദ്യാ കരോമി വിഗതജ്വരാം. അസാധ്യമപി ലോകേസ്മിൻ തൽക്കരോമി സുരേപ്സിതം ശംസന്തു ഭവതാം ദുഃഖം ധരായാശ്ച സുരോത്തമാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 19-ാമത്തെ അധ്യായം 14 മുതൽ 22 കൂടിയുള്ള ശ്ലോകങ്ങളെ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ഞങ്ങൾ നമിപ്പു ഭുവനാർത്തി ഹരേ പ്രസിദ്ധ, അമ്മേ ദയാമയി സുഖം നൽകിയിടവേണം. അസുരവർഗത്തെയെല്ലാം നശിപ്പിച്ചു മഹേശ്വരി, അവനി തൻ ഭാരം തീർക്കു മായേ ഈശ്വരി. നീതയ കാണിക്കുന്നില്ലേൽ യുദ്ധം ചെയ്യും ദേവന്മാർക്കു വാളും ശരങ്ങളും കൊണ്ടു ജയിക്കാനാമോ? യക്ഷനായി പുല്ലിനെ ദഹിപ്പിക്കാനായി അഗ്നിയോടു പറഞ്ഞതും അവിടുത്തെ മഹത്വം തന്നെ. കംസനും നരകാസുരൻ യവനനും കേശിബകി ജരാസന്ധൻ ശാൽവൻ ഭഗൻ ധരാദികളും ഇത്തരത്തിൽ ദുഷ്ടരാജാക്കന്മാരെ ഹരിച്ചു ദേവി. ഭൂഭാരത്തെ ഇല്ലാതാക്കൂ ജഗദീശ്വരി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വിഷ്ണു ശങ്കരൻ ഇന്ദ്രനും ആരെയാണോ യുദ്ധം തന്നിൽ വധിക്കുവാൻ കഴിയാതെ ഇരുന്നതമ്മേ, അവരെല്ലാം നിന്റെ മുഖം നോക്കി നിൽക്കെ ലീലയായി നീ തൊടുത്ത ശരങ്ങളാൽ കൊല്ലപ്പെട്ടല്ലോ. ഹരിഹര പ്രമുഖരാം ദേവന്മാരും അവിടുത്തെ ശക്തിയില്ലേൽ ചലിക്കുവാൻ ശക്തരല്ലല്ലോ. ചന്ദ്രകലാധാരി ദേവി ധരിക്കുവാനുള്ള ശക്തി ലഭിച്ചില്ലേൽ അനന്തനും അശക്തൻ തന്നെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇന്ദ്രൻ പറഞ്ഞു,
വാഗ്ദേവതയില്ലാതെ വിധിക്കൂ സൃഷ്ടി അസാധ്യം താൻ. രമയില്ലേൽ വിഷ്ണുവിനു പാലിക്കാനാമോ? ഉമയില്ലേൽ രുദ്രനു സംഹാരവും അസാധ്യം തന്നെ. നീ ചേരുമ്പോൾ മാത്രമവർ ശക്തിയുള്ളവർ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വിഷ്ണു പറഞ്ഞു, ശക്തി സഹായമില്ലാതെ ബ്രഹ്മസൃഷ്ടി അസാധ്യം താൻ. നീയില്ലാതെ സംരക്ഷണം എനിക്കസാധ്യം. മുപ്പാരിനും സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ ഹേതു നീയെ. മുപ്പാരിനും അമ്മേ നിന്നെ പ്രണമിപ്പൂ ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ഇങ്ങനെ സ്തുതിച്ച നേരം ദേവി മെല്ലെ പറഞ്ഞല്ലോ, കാര്യം ചൊല്ലു സാധിപ്പിക്കാം ദുഃഖിച്ചിടേണ്ട. അസാധ്യവും സാധ്യമാക്കാം സുരക്ഷിതമായ കാര്യം. അവനിതൻ ദുഃഖം ചൊല്ലു അമരന്മാരെ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, വാണി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് 392 ദിവസം, ചതുർത്ഥസ്കന്ധം 19 അധ്യായം 14 മുതൽ 22 കൂടിയുള്ള ശ്ലോകങ്ങളെ അനുസ്മരിക്കുന്നു. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനംബികേ. ജ്ഞാനാംബികേ, മൂകാംബികേ. ദേവന്മാരുടെ ദേവീ സ്തുതിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ 14 ശ്ലോകം. മാതർന്നതാസ്മ ഭുവനാർത്തി ഹരേ പ്രസീദാം. അമ്മേ, ഞങ്ങളിതാ നമസ്കരിക്കുന്നു, ഞങ്ങളിൽ പ്രസാദിക്കണേ. ഭുവനത്തിൻ്റെ ആർത്തിയെ ശമിപ്പിക്കുന്നവളാണ് അവിടുന്ന്. ശം നോ വിധേഹി, ഞങ്ങൾക്ക് സുഖം നൽകണേ. ശം കരോതി ഇതി ശങ്കരഃ എന്നാണ്. കുരു കാര്യമിതം ദയാർദ്രേ, ദയാർദ്രയായിരിക്കുന്ന ദയാമിയായിരിക്കുന്ന ഭഗവതി ഇക്കാര്യം സാധിപ്പിക്കണേ. ഭാരം ഹരസ്വ വിനിഹത്യ സുരാരിവർഗം, സുരാരിവർഗത്തെ, ആ അസുരവർഗത്തെ മുഴുവൻ ഇല്ലാതെയാക്കി ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതെയാക്കണേ. ഹേ മഹേശ്വരി, ഭാരം ഹരസ്വ, മഹ്യാ ഭാരം ഹരസ്വ, മഹിയുടെ ഭൂമിയുടെ ഭാരത്തെ ഇല്ലാതെയാക്കണേ.
മഹേശ്വരി സതാം കുരു ശംഭവാനി. അപ്പോൾ ഞങ്ങൾക്ക് സജ്ജനങ്ങൾക്കൊക്കെ എന്നും സുഖം നൽകണേ ഭവാനി എന്നാണ്. യദ്യംബുജാക്ഷി, അംബുജാക്ഷി താമരക്കണ്ണുള്ളവളെ, ദയസേ നസുരാൻ കദാചിൽ കിം തേ ക്ഷമാരണമുഖേസി ശരൈ പ്രഹർത്തും. നീ ദയ കാണിക്കുന്നില്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന ദേവന്മാർക്ക് എപ്പോഴെങ്കിലും അസിശരൈ വാളും ശരങ്ങളും കൊണ്ട് ശത്രുക്കളെ ഇല്ലാതെയാക്കാൻ, പ്രഹരിക്കാൻ സാധിക്കുമോ? പണ്ട് ഏതത്വയൈവ ഗതിതം നനു യക്ഷരൂപം, പണ്ട് തേജോമയമായിരിക്കുന്ന ഒരു യക്ഷന്റെ രൂപം അവിടുന്ന് ധരിച്ചിട്ട് ധൃത്വാതൃണം ദഹഹുതാശപദാഭിലാഷൈ, ഒരു തൃണം എടുത്ത് കാണിച്ച് അഗ്നിയോടത് ദഹിപ്പിക്കാൻ പറഞ്ഞു. അഗ്നിക്ക് അത് സാധിച്ചില്ല. അപ്പോ നിന്റെ സഹായമില്ലാതെ ദേവന്മാർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അത് നീ മുമ്പേ കാണിച്ചിട്ടുണ്ട് അമ്മേ. കംസകുജോധ യമനേന്ദ്ര സുതശ്ച കേശീ ബാർഹദ്രഥോ ബകബഗീഘരശാൽവമുഖ്യ യേന്യേ തഥാ നൃപതയോ ഭുവി സന്ധിതാംസ്ത്വം ഹത്വാഹരസ്വ ജഗതോ ഭരമാശു മാത. കംസൻ, അതേപോലെ നരകാസുരൻ, കാലയവനൻ, അതേപോലെ കേശി, പൂതന, ബാർഹദ്രഥൻ എന്ന് വെച്ചാൽ ആ ബൃഹദ്രഥനിൽ നിന്നുണ്ടായവൻ ജരാസന്ധൻ, ശാൽവൻ, ബകൻ, ഖരൻ തുടങ്ങി അനേകം രാജാക്കന്മാരുണ്ട് ഈ ഭൂമിയിൽ. യേന്യേ തഥാ നൃപതയോ ഭുവി സന്ധി താംസ്ത്വം ഹത്വ, അവരെ മുഴുവൻ കൊന്ന് ദേവി ഈ ഭൂഭാരത്തെ ഹരസ്വ ജഗതോ ഭരമാശു മാതാ, അമ്മേ ഭൂഭാരം ഇല്ലാതെയാക്കണേ. യേ വിഷ്ണുനാ ന നിഹതാ കില ശങ്കരേണ യേവാ വിഗൃഹ്യ ജലജാക്ഷി പുരന്തരേണ തേ തേ മുഖം സുഖകരം സുസമീക്ഷമാണ സംഘ്യേ ശരൈർവിനിഹതാ നിജലീലയാതേ. ഹേ ജലജാക്ഷി, താമരക്കണ്ണുള്ളവളെ, ജലജം പോലെ അക്ഷികളുള്ളവൾ, വിഷ്ണുവിനും ശങ്കരനും ഇന്ദ്രനും ആരെയാണോ യുദ്ധത്തിൽ കൊല്ലാൻ കഴിയാതിരുന്നത് അവരൊക്കെ തന്നെ നിന്റെ സുഖകരമായിരിക്കുന്ന സുസമീക്ഷമാണ് ആ സുന്ദരമായ വദനം ശരിയായി വീക്ഷിച്ചു കൊണ്ടിരിക്കെ സംഖ്യേ ശരൈർവിനിഹതാ നിജലീലയാതേ, ലീലയാ നീ തൊടുത്തുവിട്ട ഈക്ഷണങ്ങളാകുന്ന കടാക്ഷശരങ്ങളാൽ കൊല്ലപ്പെട്ടു എന്നാണ്. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിന്റെ കടാക്ഷശരങ്ങളും അതേപോലെ നീ അയച്ച ശരങ്ങളും കൊണ്ട് ആ ദുഷ്ടന്മാരൊക്കെ കൊല്ലപ്പെട്ടു. ശക്തിം വിനാ, ശക്തിയില്ലാതെ ഹരിഹര പ്രമുഖാസുരാശ്ച, ഹരിയും ഹരനും, അപ്പോ ഹരിഹരപ്രമുഖന്മാരായിട്ടുള്ള ദേവന്മാർക്കും നിന്റെ ശക്തിയില്ലെങ്കിൽ നൈവേശ്വരാ വിചലിതും തവ ദേവദേവി, അവർക്ക് ആർക്കും നിന്റെ ശക്തിയില്ലാതെ സ്മരിക്കാൻ പോലും ആകില്ല. അപ്പോ കിം ധാരണാവിരഹിത പ്രഭുരപ്യനന്ദോ, ദേവി ആ ധരിക്കാനുള്ള തിങ്കൾ കലാധാരിണി എന്നാ വിളിച്ചത്, രജനീ കലാവതംസേ, ധരിക്കാനുള്ള നിന്റെ കഴിവ് ലഭിക്കാത്ത പക്ഷം പ്രഭുവായിരിക്കുന്ന അനന്തനു പോലും, ധർത്തും ധരാം പ്രഭുരപ്യനന്ദ, അനന്തനു പോലും ഈ ഭൂമിയെ താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല എന്നാണ്. സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യസ്വാമികൾ ആദ്യം പറയണത് ഈ ഒരു ഭാവം തന്നെയാണ്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി. അല്ലെ, ശിവൻ ശക്തി സമേതനായി പ്രപഞ്ചത്തിൻ സൃഷ്ടി ചെയ്തു, ശക്തിയില്ലേൽ സ്പന്ദിക്കാനും ശക്തനല്ലവൻ, ത്രിമൂർത്തികളാരാധിക്കും അവിടുത്തെ സ്തുതിക്കുവാൻ കഴിയുമോ മുജ്ജന്മത്തിൻ പുണ്യം നേടാത്തോൻ എന്ന് സൗഭാഗ്യലഹരിയിലും പാടുന്നു. അപ്പോ ആ
അവർക്കൊക്കെ ശക്തിയായിരിക്കുന്നത് അവിടുന്നാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, വാചാവിനാ വിധിരലം ഭവതീഹ വിശ്വം. വാഗ്ദേവതയെ കൂടാതെ വിധിക്ക് വിശ്വം ചമയ്ക്കാൻ സാധിക്കുമോ? സരസ്വതി ഇല്ലാതെ, രമയില്ലാതെ, ലക്ഷ്മിയില്ലാതെ കർത്തും ഹരി കിമുരമാരഹിതോധപാതും. വിഷ്ണുവിനെ പരിപാലിക്കാൻ സാധിക്കുമോ? സംഹർത്തുമീശ ഉമയോജ്ജിത ഈശ്വരക്കും. ശിവന് ഉമയെ കൂടാതെ ഇതിനെയൊക്കെ സംഹരിക്കാൻ സാധിക്കുമോ? തേതാഭിരേവ സഹിത പ്രഭവ പ്രജേഷ. നീയ അവരോടുകൂടി ചേരുമ്പോൾ മാത്രമാണ് പ്രജേഷന്മാർ, ഈ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാര് അതിന് ശക്തരായി തീരുന്നത്. വിഷ്ണു സ്തുതിച്ചു, കർത്തും പ്രഭുർന ദ്രുഹിണോ ന കദാചനാഹം നാപീശ്വരസ്തവ കലാരഹിതസ്ത്രിലോക്യ. കർത്തും പ്രഭുത്വമനഘേത്ര തഥാ വിഹർത്തും ത്വം വൈ സമസ്ത വിഭവേശ്വരി ഭാസി നൂനം. അനഘേ, പാപരഹിതയായിരിക്കുന്നവളെ, നിന്റെ ശക്തിയുടെ അംശമില്ലാതെ ബ്രഹ്മാവിന് സൃഷ്ടിക്കാനോ അതേപോലെ എനിക്ക് സംരക്ഷിക്കാനോ ഒരിക്കലും കഴിയില്ല. അപ്പോ സമസ്ത വിഭവങ്ങൾക്കും ഈശ്വരിയാണ് ദേവി. മുപ്പാരും സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും അതൊക്കെ തന്നെ സമർത്ഥയായിരിക്കുന്ന സമസ്ത വിഭവേശ്വരി ഭാസി നൂനം ത്വം വൈ, അവിടുന്ന് തന്നെയാണ്. വ്യാസൻ പറയുന്നു, ഏവം സ്തുതാ തദാ ദേവി താനാഹ വിബുധേശ്വരാൻ കിം തൽക്കാര്യം വദന്ത്വദ്യ കരോമി വിഗതജ്വര. ഇങ്ങനെ സ്തുതിക്കപ്പെട്ടപ്പോ ദേവി ആ ദേവന്മാരോട് പറഞ്ഞു, കിം തത്കാര്യം വദന്ത്വദ്യ, എന്താണ് നിങ്ങളുടെ കാര്യം പറയൂ, ഇപ്പൊ തന്നെ പറയൂ, ഞാനത് സാധിപ്പിച്ചു തരാം. കരോമി വിഗതജ്വര, നിങ്ങളുടെ വിഷമം തീർക്കാം, ദുഃഖിക്കേണ്ട. അസാധ്യമപി ലോകേസ്മിൻ തൽക്കരോമി സുരേപ്സിതം. ദേവന്മാരെ ആഗ്രഹിക്കുന്ന അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും എന്താണെങ്കിലും ഞാനത് സാധിച്ചു തരാം. ശംസന്തു ഭവതാം ദുഃഖം ധരായാശ്ച സുരോത്തമ. നിങ്ങളുടെയും ആ ഭൂമിദേവിയുടെയും ദുഃഖം എന്താണ് എന്ന് പറയൂ എന്ന് ദേവി പറയുന്നിടത്താണ് 22-ാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.